എല്ലാവർക്കും ജോഷു ആൻഡ് പൊന്നൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൊച്ചിയിലുള്ള EVM സിനിമാസിലാണ്. അപ്പോൾ ഞങ്ങൾ പ്രേമലു എന്ന സിനിമ കാണാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. റിലീസായി 3 ആഴ്ച കഴിഞ്ഞിട്ടും എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുള്ളായി ഓടുന്ന ഒരു മനോഹരമായ ഒരു സിനിമ തന്നെയാണ് ഈ പ്രേമലു എന്ന സിനിമ. സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, തണ്ണീർമത്തം എന്ന സിനിമയ്ക്ക് ശേഷം ഗിരീഷ് ഏടിയുടെ സൂപ്പർ ഹിറ്റ് ഫിലിമാണ് ഈ പ്രേമലു എന്ന ഫിലിം. വളരെ മനോഹരമായിട്ട് തന്നെ, വളരെ രസകരമായിട്ട് തന്നെയാണ് ഈ ഒരു ഫിലിം ഇവർ ചിത്രീകരിച്ചിരിക്കുന്നത്. 5 മിനിറ്റ് ലേറ്റായിട്ടാണ് ഞങ്ങൾ തിയേറ്ററിൽ എത്തിയത്. ഹൗസ്ഫുള്ളായിരുന്നു. ആദ്യത്തെ സീനിൽ കൊച്ചിയിലാണ് കാണിക്കുന്നതെങ്കിലും പിന്നീട് ഹൈദരാബാദിലേക്ക് പോകുന്നതും അവിടെ നടക്കുന്ന ന്യൂ ജനറേഷൻ രീതികളുമാണ് ഈ സിനിമയിലുടനീളം കാണിക്കുന്നത്. കോമഡിയോട് കൂടിയതും ലവ് സ്റ്റോറിയുമാണ് ഇതിലുള്ളത്. ഏത് ജനറേഷനുള്ളവർക്കും ഒരുമിച്ച് കാണുവാൻ പറ്റിയ ഒരു ഫിലിമാണിത്. ഫിലിമിൻ്റെ സ്റ്റാർട്ടിംഗ് മുതൽ എൻഡിങ് വരെ ബോറിംഗ് ഇല്ലാതെ ചിരിക്കാൻ പറ്റിയ ഒരു വണ്ടർഫുൾ സിനിമ കൂടിയാണ് ഈ ഒരു ഫിലിം. സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ തിയേറ്ററിൽ എല്ലാവരും ചിരി തന്നെയായിരുന്നു. ഒട്ടും ബോറടിയില്ലാത്ത ഒരു ഫിലിം തന്നെയാണിത്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.